അപ്പം ഋതു വിത്ത് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പനിക്കൂർക്ക് വെച്ചൊരു ബജ്ജി ഉണ്ടാക്കുകയാണ്. അത് നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്ന ആളാരാന്ന് കണ്ടില്ലേ, നമ്മുടെ ഋതുസ് തന്നെയാണ്. അപ്പം നമ്മൾ കടലമാവിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ച ബാറ്ററാണ്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ പനിക്കൂർക്ക് നന്നായിട്ട് കഴുകി വെച്ച് മുക്കി പൊരിച്ചെടുക്കുകയാണ്. സംഭവം സൂപ്പറായിട്ടുണ്ട്. ഋതുസ് എടുക്കാൻ നല്ല ടേസ്റ്റോടെ കഴിച്ചിട്ടുണ്ട്. കൊതിയൂർന്ന നമ്മുടെ പനിക്കൂർക്ക ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പം ഇഷ്ടമായാലും എല്ലാവരും വീട്ടിൽ പരീക്ഷിച്ചൊക്കെ കൂടാണ്ട് ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.